പ്രസിദ്ധ രാഷ്ട്രതന്ത്രജ്ഞനായ റൂസ്വെൽറ്റ് പറഞ്ഞു, നാം ഭയപ്പെടേണ്ട ഒരേ ഒരു കാര്യം ഭയം തന്നെയാണ്, ഭയപ്പെടേണ്ട കാര്യം ഭയത്തെ തന്നെയാണ്. ജോർജ് വാഷിങ്ടൺ തൻ്റെ ജീവിതത്തിൽ 2/3 യുദ്ധങ്ങളും തോറ്റയാളാണ്. എന്നാൽ അദ്ദേഹം റിവല്യൂഷണറി വാർ ജയിച്ചു, അങ്ങനെ അമേരിക്കയുടെ ചരിത്രം തിരുത്തി എഴുതി. ആൽബർട്ട് ഐൻസ്റ്റീൻ പഠിക്കാൻ വളരെ കഴിവ് കുറഞ്ഞ കുട്ടിയായിരുന്നു. അദ്ദേഹം ഫിസിക്സിൽ നിന്ന് മാറി മറ്റ് വിഷയങ്ങളിൽ എന്തെങ്കിലും പഠിക്കാമെന്ന് വിചാരിച്ചു. പഠിക്കാൻ വളരെ മോശമായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ അദ്ദേഹം അണുയുഗത്തിൻ്റെ വിധാതാവായി ഇന്നറിയപ്പെടുന്നു. ഒരു നീതിമാനായ മനുഷ്യൻ 7 പ്രാവശ്യം വീണാലും പിന്നെയും എഴുന്നേറ്റ് വരും. പരാജയങ്ങൾ ഒരിക്കലും നമ്മെ നിരാശപ്പെടുത്തരുത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പരാജയം, എപ്പോഴും വിജയിക്കണമെന്നില്ല. പക്ഷേ നാം തളരരുത് എന്നുള്ള പ്രത്യേകം ഓർക്കണം. ഒരിക്കലും നിരാശ വരരുത്. പ്രത്യാശ ക്രിസ്തു നമുക്ക് തരും. പരാജയത്തിനെ പോലെ ക്രൂസിൽ കിടന്ന് പിടയുന്ന ക്രിസ്തുവിലേക്ക് നോക്കിയാൽ മതി നമുക്ക് ജയം അനുഭവിക്കാൻ. നമുക്ക് വേണ്ടി പരാജിതനായിത്തീർന്ന യേശു ക്രിസ്തുവിനെ നോക്കിയാൽ, നമുക്ക് വേണ്ടി മരണ രുചി നോക്കി യേശു ക്രിസ്തു നോക്കിയാൽ നമുക്ക് ജയിക്കാം, നമുക്ക് മുന്നേറാം. തോൽവികൾ വിജയമായി മാറും. ജീവിതത്തിലെ ദുർഘടങ്ങളെല്ലാം അനുഗ്രഹീതമായ അനുഭവത്തിലേക്ക് നമ്മൾ വഴി നടത്തും. ഒന്നിലും പതറാതെ ക്രിസ്തുവിൽ അടികുറച്ച് നിൽക്കുക. ഇസ്രായേലിൻ്റെ മധുരഗായകനായ ദാവീദ് പാടി, ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. 27-ാം സങ്കീർത്തനത്തിൻ്റെ ഒടുവിലത്തെ വാക്യമാണ്. ആ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ, യഹോവ എൻ്റെ വെളിച്ചം എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ വില, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളി ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. ഇനി യുദ്ധം നേരിട്ടാൽ ഞാൻ നിർഭയമായിരിക്കും. ധൈര്യത്തിൻ്റെ പ്രത്യാശയുടെ സങ്കീർത്തനമാണ് 27-ാം സങ്കീർത്തനം. നിങ്ങൾ കൂടെ വായിക്കുന്നത് നല്ലതായിരിക്കും. വായിച്ച് ഓരോ വാക്യവും വായിച്ച് ധ്യാനിക്കണം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. അനർത്ഥ ദിവസത്തിൽ എൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരി നിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേലിനെ ഉയർത്തും, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ എൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും, ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. എത്ര അനുഗ്രഹീതമായ അനുഭവം! നമുക്കും ഈ അനുഭവം പ്രാപിക്കാം. ക്രിസ്തുവിൻ്റെ കുരിശിൻ താഴ്വരയിൽ വിജയത്തിൻ്റെ സ്തുതിഗീതം പൊഴിയും. ആ ഭാഗ്യത്തിന്, ക്രിസ്തുവിൻ്റെ ക്രൂശിനുട്ടിരുന്ന് സ്തുതിക്കുന്നതായ സൗഭാഗ്യത്തിന്, ക്രൂശിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട്, അതേ ക്രിസ്തുവിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് ക്രിസ്തു എന്ന നന്മളോർത്ത് വാഴ്ത്തിപ്പാടുന്ന ആ സ്തുതിയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുവാൻ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ട എം. യോഹന്നാൻ സാർ.